അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ ഹൈക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന മൗണ്ടിൻ്റെ പേരാണ് മൗണ്ട് തെങ്കു. ഇത് സ്ഥിതി ചെയ്യുന്നത് ജപ്പാനിലെ നഗാനോ എന്ന് പറയുന്ന പ്രൊഫെക്ഷനിലാണ്. ടോക്കിയോയിൽ നിന്ന് ഏതാണ്ട് 140 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം ലൊക്കേറ്റ് ചെയ്യുന്നത്. കൊച്ചിനെ കൊണഹെന്താണ്. Hey Danny, where are you going, bro? Tengu, Mount Tengu. ഇതാണ് നമ്മുടെ വഴി. This is our path. Let's see. We just started, and we're behind the camera, Shashank. Let's go, bro. Oh, I forgot to activate my tracker. Yeah. അപ്പോൾ ഞാൻ പറഞ്ഞ തെങ്കു മൗണ്ടിൻ്റെ ഏതാണ്ടൊരു പകുതി ഭാഗം വരെ എത്തിയിട്ടുണ്ട്. ഹൈക്ക് ചെയ്ത് പകുതി എത്തുമ്പോഴത്തേക്കും യാത്രക്കാർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റെസ്റ്റിംഗ് ഏരിയ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓവർനൈറ്റ് സ്റ്റേ ഒക്കെ പ്ലാൻ ചെയ്യുന്നവർ ഇവിടെ രാത്രി സ്റ്റേ ചെയ്ത് അടുത്ത ദിവസം രാവിലെ ഹൈക്ക് ചെയ്യാറാണ് പതിവ്. മൗണ്ട് തെങ്കുവിൻ്റെ ഏതാണ്ടൊരു 3/4% ഞാൻ തീർത്തിരിക്കുകയാണ്. 2400 മീറ്റർ, 2400 മീറ്റർ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ്. And this is the view after finishing the 2400 meter, and that's the place that I'm heading. If you look on that side, that's the one that I'm heading to, and I hope I will survive. അങ്ങനെ അവസാനത്തെ പാറ എത്തി. ഇതാണ് കയറേണ്ട സ്ഥലം. Mr. Danny. Bro, come on, Danny, YouTuber. Tengu, that
Finally. അങ്ങനെ തെങ്ങു താക്കിയല്ലോ ഇവിട്ടിരിക്കുന്നു 2900 എത്ര മീറ്ററാണ് 2902 മീറ്റർ എന്തോ ആണ് അങ്ങനെ 4 മണിക്കൂറത്തെ യാത്ര ഇവിടെ അവസാനിച്ച് ഇനി തിരിച്ച് താവട്ടെ അതുപോലെ തന്നെ ഒരു 3 മണിക്കൂറും കൂടെ ഉണ്ട് അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ ഇനി ലഞ്ച് ടൈമായി ആസ് യൂഷ്വൽ കപ്പറാമനൊക്കെ ഉണ്ടാക്കി നൂഡിൽസൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീണ്ടും യാത്രയാവുകയാണ് ലഞ്ച് ടൈമായി അപ്പോൾ നമ്മുടെ സ്ഥിരം പരിപാടി നൂഡിൽസ് ഉണ്ടാക്കുകയാണ് ഇതാണ് നമ്മുടെ സാധനം ഐറ്റം ഇതിനകത്ത് ചെറിയൊരു സ്റ്റൗ ആണ് ഇത് നമ്മൾ ദിങ്ങൾ ഓപ്പൺ ചെയ്യും ആക്ച്വലി ദാറ്റ് ഇസ് നോട്ട് ദ പ്രോപ്പർ വേ എനിവേ ദിങ്ങൾ ഓപ്പൺ ചെയ്ത് ഇത് ദിങ്ങിലെടുത്ത് ദിങ്ങൾ കണക്ട് ചെയ്യും ഓക്കെ ഇങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം വളരെ സിമ്പിൾ പരിപാടിയാണ് ഓ അത്രേ ഉള്ളൂ ഗ്യാസ് ഓൺ ആവുന്നു ഫ്ലെയിം ഓൾറെഡി വരുന്നുണ്ട് ഒഴിക്കുന്നു ആദ്യം വെള്ളം ഒഴിക്കേണ്ടതായിരുന്നു പക്ഷേ നമ്മൾ ആ പരിപാടി മറന്നുപോയി ഇത്രേ ഉള്ളൂ ടാ വെള്ളം തിളയ്ക്കുന്നു നൂഡിൽസ് ഉണ്ടാക്കുന്നു അതാണ് അടുത്ത പരിപാടി ഓക്കെ ദാറ്റ്സ് ഇറ്റ് നൗ വി ഹാവ് ടു വെയിറ്റ് താങ്ക് യു അസിസ്റ്റൻസ് താങ്ക് യു ക്യാമറമാൻ എവരിബഡി താങ്ക് യു സോ മച്ച് അതെ ഇതാണ് അവിടെ നാളെ കഴിക്കാൻ പോണ ഇതൊരു സ്പൈസി റാമനാണ് എന്താണ് എൻ്റെ വായിക്കാൻ പറ്റാത്തൊരു കാഞ്ചി തമ്മേ എന്ന് പറയുന്നൊരു സാധനമാണ് ഈ സാധനം തമ്മേ ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച് തമ്മേ കൊച്ചിക്കാൾ അതും പേരാണോടത്ത് എന്തോ നൂഡിൽസ് the name there I don't know anyway this one so that's it അങ്ങനെ നമ്മുടെ മൗണ്ട് തെങ്കുല ഹൈക്കിംഗ് കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ നമ്മുടെ മൗണ്ട് തെങ്കുല ഹൈക്കിംഗ് കംപ്ലീറ്റ് ചെയ്തു ഇനി നേരെ നല്ല ചൂട് വെള്ളത്തിലൊരു കുളി അതായത് ഇവിടെ ഓൺസൺ എന്ന് പറയും ഹോട്ട് സ്പ്രിങ് പോകുന്നു കുളിക്കുന്നു റീഫ്രഷ് ആവുന്നു കുറച്ച് നേരം റിലാക്സ് ചെയ്യുന്നു heading back to home to busy life. I hope you like this video. If you like it, please don't forget to subscribe.